Hello everyone, welcome to Botany Bunny. കേരള PSC ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെൽ ആൻഡ് സെൽ ഡിവിഷൻ എന്നതിനെക്കുറിച്ചുള്ള 4ാമത്തെ ഭാഗമാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും കൂടെ അമർത്താം. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സയൻസ് ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ കേരള PSC എക്സാമുകളും ബേസ് ചെയ്തുള്ള പല ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബോട്ടണി ബണ്ണി എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും അതിനകത്ത് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും സിൻസിയർ ആയിട്ട് കേരള PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും. അതുവഴിയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബോട്ടണി ബണ്ണി എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ടെലിഗ്രാമിൽ നിന്ന് നമ്മുടെ ചാനൽ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു കാര്യം കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലോട്ട് വരുത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ടൊരു സ്പെഷ്യൽ സ്റ്റഡി ഗ്രൂപ്പ് നമ്മൾ ടെലിഗ്രാമിൽ ആരംഭിച്ചിട്ടുണ്ട്. സിലബസ് വൈസ് ആയിട്ടുള്ള മെറ്റീരിയൽസും PDF-ഉം അതുപോലെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ക്യൂസുകളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതല്ലാതെ നമ്മൾ റിവിഷൻ ഡേയ്സിൽ ഒരു റിവിഷൻ ടെസ്റ്റും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള സെൽഫ് അനാലിസിസിന് വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റഡി ഗ്രൂപ്പ് യൂസ്ഫുൾ ആവുന്നതിൽ ഒരു സംശയവുമില്ല. ക്വസ്റ്റ്യൻ ഫോർമേഷൻ എന്ന് പറയുന്നത് പുതിയ കേരള PSC പാറ്റേൺ അനുസരിച്ചിട്ടായിരിക്കും. അഡീഷണൽ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസും സ്റ്റഡി പ്ലാനിൻ്റെ റിമൈൻഡേഴ്സും അതുപോലെ റിവിഷൻ ഓറിയൻറ്റഡ് അനാലിസിസും കൂടിയുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും ഈ ഒരു സ്റ്റഡി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റഡി ഗ്രൂപ്പിൻ്റെ ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ 4ൽ കൂടുതൽ മാസങ്ങൾ നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടി സ്പെയർ ചെയ്യുന്നുണ്ടായിരിക്കും. കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും മാസങ്ങളെടുത്ത് നമ്മൾ ചിട്ടയായിട്ടുള്ള റിവിഷൻസിനോടൊപ്പം തന്നെ നമ്മളത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സ് മാത്രമേ ഫോളോ ചെയ്യാനുള്ളൂ. നിങ്ങളുടെ പേയ്മെൻറ്റ് തന്നിരിക്കുന്ന നമ്പറിലോട്ട് അയക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീൻഷോട്ട്, നിങ്ങളുടെ പേയ്മെൻറ്റ് അയച്ച സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലോട്ടോ അല്ലെങ്കിൽ ടെലിഗ്രാം നമ്പറിലോട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിലോട്ട് തന്നെ അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ കോഴ്സിൻ്റെ പേരും നിങ്ങളുടെ നെയിമും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ ഡയറി ടെക്നോളജി, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്, IT എന്നുള്ള ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്സിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡയറി ടെക്നോളജി ആൻഡ് ബയോളജി നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു ചാനലിൽ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. ചില ടോപ്പിക്സ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ലിങ്ക് ആയിട്ട് നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പ് മെമ്പേഴ്സിന് മാത്രമായിരിക്കും അവൈലബിൾ ആകുന്നത്. ഇതല്ലാതെ ഫിസിക്സ്, കെമിസ്ട്രിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സെഷൻസ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് വെച്ച് കവറപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതേപോലെ ഇംഗ്ലീഷിനും IT-ക്കും നമ്മൾ ഇമ്പോർട്ടൻറ്റ് സെഷൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും. മാത്സിന് നമ്മൾ പോർഷൻസ് ഒന്നും തന്നെ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളോടൊപ്പം പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയും നിങ്ങൾക്ക് മെറ്റീരിയൽസോ അതുപോലെ സെൽഫ് അനാലിസിസിനോ വേണ്ടി തരേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനുള്ള ഫുൾ ഗ്യാരണ്ടിയും തരുന്നുണ്ട്. നിങ്ങളുടെ സെൽഫ് അനാലിസിസും മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകളും നമ്മൾ ഇതിനു വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ നമ്മളോടൊപ്പം ചേരുക, പഠിച്ചു തുടങ്ങുക, കംപ്ലീറ്റ് ചെയ്യാനായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സെൽ ഓർഗാനലി എന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ ആണ്. മൈറ്റോകോൺട്രിയയെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് സ്റ്റെയിൻ ചെയ്യാതെ നമുക്ക് അങ്ങനെ ഈസി ആയിട്ട് മൈക്രോസ്കോപ്പിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗാനലി അല്ല. അത് മാത്രമല്ല, നമ്പർ ഓഫ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഓരോ സെല്ലിലും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റിക്ക് അനുസരിച്ചാണ് ഓരോ സെല്ലിലും എത്ര നമ്പർ ഓഫ് മൈറ്റോകോൺട്രിയ ഉണ്ട് എന്നതിനെ നിശ്ചയിക്കുന്നത്. അത് മാത്രമല്ല, ഷേപ്പിലായിക്കോട്ടെ സൈസിലായിക്കോട്ടെ മൈറ്റോകോൺട്രിയയ്ക്ക് ഹൈ ഡിഗ്രി ഓഫ് വേരിയബിലിറ്റി ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഡബിൾ മെംബ്രെയിൻ ബൗണ്ടായ ഒരു സ്ട്രക്ചറാണ്. അതായത് ഇവർക്ക് 2 മെംബ്രെയിൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം അല്ലേ, ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ഇന്നർ മെംബ്രെയിനും നമുക്ക് ഈ പറയുന്ന മൈറ്റോകോൺട്രിയയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവർ ഈ പറയുന്ന ലുമനെ, അതായത് ഈ പറയുന്ന അക്വസ് സ്പേസിനെയാണ് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ ഔട്ടർ മെംബ്രെയിൻ എന്നും അതുപോലെ ഇന്നർ മെംബ്രെയിൻ ആയിട്ടും മൈറ്റോകോൺട്രിയനെ ഡിവൈഡ് ചെയ്ത് വരുന്നുണ്ട്. ഇന്നർ കമ്പാർട്ട്മെന്റ് ഓഫ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നതിനെ ഫില്ല് ചെയ്തിരിക്കുന്നത് ഒരു ഡെൻസ് ആയ ഹോമോജിനസ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് വെച്ചിട്ടാണ്. ഹോമോജിനസ് എന്ന് വെച്ചാൽ ഒരേപോലെയുള്ള സബ്സ്റ്റൻസ് വെച്ചിട്ടാണ് അവരെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആ സബ്സ്റ്റൻസിനെയാണ് മാട്രിക്സ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
ഇനി ഔട്ടർ മെംബ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ബൗണ്ടറി പോലെയാണ് ഇവിടെ ആക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഇന്നർ മെംബ്രെയിനിൽ നമുക്ക് പല ഇൻഫോൾഡിങ്സിനെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഇൻഫോൾഡിങ്സിനെയാണ് എന്ത് വിളിക്കുന്നത്? ക്രിസ്റ്റേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഈ ക്രിസ്റ്റയുടെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നതാണ് അതിന്റെ സർഫസ് ഏരിയ കൂട്ടുക എന്നുള്ളത്. ഇനി നമുക്കറിയാലേ ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്, അതുപോലെ ഇന്നർ മെംബ്രെയിനും ഉണ്ട്. ഈ രണ്ട് മെംബ്രെയിനും അവരുടേതായ സ്പെസിഫിക് ആയ എൻസൈമുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മൈറ്റോകോൺട്രിയയുടെ ഫംഗ്ഷനിങ്ങിന് വളരെയധികം ഇമ്പോർട്ടന്റുമാണ്. മൈറ്റോകോൺട്രിയയെ സൈറ്റ് ഓഫ് എയറോബിക് റെസ്പിറേഷൻ എന്നാണ് പറയപ്പെടുന്നത്. എയറോബിക് റെസ്പിറേഷൻ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഓക്സിജന്റെ പ്രസൻസിലുള്ള റെസ്പിറേഷനെയാണ് എയറോബിക് റെസ്പിറേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഈ പറയുന്ന മൈറ്റോകോൺട്രിയ സെല്ലുലാർ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ATPയുടെ ഫോമിലാണ്. അതുകൊണ്ട് തന്നെയാണ് പവർ ഹൗസ് ഓഫ് സെൽ എന്ന് പറയുന്ന പേര് മൈറ്റോകോൺട്രിയയ്ക്ക് വരുന്നത്. ഇനി ഇവരുടെ മാട്രിക്സിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം സിംഗിൾ സർക്കുലർ DNA-യും അതുപോലെ RNA, റൈബോസോംസ് ഇതൊക്കെ മൈറ്റോകോൺട്രിയയിൽ പ്രസന്റ് ആണ്. ഈ പറയുന്ന കമ്പോണന്റ് എല്ലാം തന്നെ പ്രോട്ടീൻ സിന്തസിസിന് വേണ്ടിയിട്ടാണ് മൈറ്റോകോൺട്രിയ യൂസ് ചെയ്യുന്നത്. ഇനി മൈറ്റോകോൺട്രിയയുടെ ഡിവിഷൻ എന്ന് പറയുന്നത് ഫിഷൻ വഴിയായിട്ടാണ് നടക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മൈറ്റോകോൺട്രിയയുടെ ഫംഗ്ഷൻസിനെ കുറിച്ചാണ്. മൈറ്റോകോൺട്രിയയ്ക്ക് ഒരുപാടധികം ഫംഗ്ഷൻസ് ഉണ്ട്. മെയിൻ ആയിട്ട് മൈറ്റോകോൺട്രിയ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഓക്സിഡേറ്റീവ് ഫോസ്ഫോറൈലേഷൻ വഴിയായിട്ടാണ്. മൈറ്റോകോൺട്രിയ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് ഓക്സിഡേറ്റീവ് ഫോസ്ഫോറൈലേഷൻ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ മറ്റ് ഫംഗ്ഷൻസ് നോക്കുകയാണെങ്കിൽ സെല്ലിന്റെ മെറ്റബോളിക് ആക്ടിവിറ്റി റെഗുലേറ്റ് ചെയ്യുന്നതിൽ മൈറ്റോകോൺട്രിയയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല പുതിയ സെല്ലുകളുടെ വളർച്ചയ്ക്കും അതുപോലെ സെല്ലുകളുടെ മൾട്ടിപ്ലിക്കേഷനും മൈറ്റോകോൺട്രിയ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഇനി അമോണിയ ഡീടോക്സിഫൈ ചെയ്യുന്നത് ലിവർ സെൽസിലെ അമോണിയയെ ഡീടോക്സിഫൈ ചെയ്യുക എന്നൊരു ഫംഗ്ഷനും മൈറ്റോകോൺട്രിയയ്ക്ക് ഉണ്ട്. ഇനി അപ്പോപ്ടോസിസ് അല്ലെങ്കിൽ പ്രോഗ്രാംഡ് സെൽ ഡെത്ത്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള സെല്ലിന്റെ മരണം അല്ലെങ്കിൽ ഡെത്ത് ആണ് അപ്പോപ്ടോസിസ് എന്ന് പറയുന്നത്. ഇതിനും മൈറ്റോകോൺട്രിയയ്ക്ക് വലിയൊരു റോൾ ഉണ്ട്. അടുത്ത ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ ബ്ലഡിന്റെ ചില ഭാഗങ്ങളും അതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ എന്നിങ്ങനെയുള്ള ഹോർമോണുകളെയും ബിൽഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. കൂടാതെ കാൽഷ്യത്തിന്റെ കോൺസെൻട്രേഷൻ അക്യുറേറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നതിന് മൈറ്റോകോൺട്രിയയ്ക്ക് ഒരു റോൾ ഉണ്ട്. ഇനി സെല്ലുലാർ ഡിഫറൻസിയേഷൻ, സെൽ സിഗ്നലിംഗ്, സെൽ സെനസെൻസ്, സെൽ സൈക്കിളിനെ കൺട്രോൾ ചെയ്യുക, സെല്ലിന്റെ വളർച്ചയെ കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള റോളുകളും മൈറ്റോകോൺട്രിയയ്ക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന സെൽ ഓർഗാനലിയാണ് പ്ലാസ്റ്റിഡ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിഡുകളെ നമുക്ക് പ്ലാന്റ് സെല്ലുകളിലും അതുപോലെ യൂഗ്ലിനോയിഡ്സിലും ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവരെ നമുക്ക് ഈസി ആയിട്ട് മൈക്രോസ്കോപ്പിൽ കാണാൻ സാധിക്കുന്നതാണ്. കാരണം അവർ വളരെയധികം ലാർജ് ആണ്. അതുമാത്രമല്ല ഈ പ്ലാസ്റ്റിഡിനകത്ത് പലയധികം പിഗ്മെന്റുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പിഗ്മെന്റുകളാണ് പ്ലാന്റിന് ചില സ്പെസിഫിക് കളർ കൊടുക്കുന്നത്. ഇനി ഈ പിഗ്മെന്റിനെ ബേസ് ചെയ്തുകൊണ്ട് പ്ലാസ്റ്റിഡുകളെ നമുക്ക് ക്ലോറോപ്ലാസ്റ്റ്, ക്രോമോപ്ലാസ്റ്റ്, leucoplasts എന്നിങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. Chloroplasts contain chlorophyll and carotenoid pigments which are responsible for trapping light energy essential for photosynthesis. നമുക്കറിയാലേ ക്ലോറോപ്ലാസ്റ്റുകളെ നമുക്ക് പ്ലാന്റിന്റെ ലീഫിനകത്ത് ആണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഈ ക്ലോറോപ്ലാസ്റ്റുകൾ എന്ന് പറയുന്നത് അതിനകത്ത് ലൈറ്റിനെ ട്രാപ്പ് ചെയ്തുകൊണ്ട് ഫോട്ടോസിന്തസിസ് നടത്തുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ക്രോമോപ്ലാസ്റ്റ് ആണ്. ക്രോമോപ്ലാസ്റ്റിനകത്ത് ഫാറ്റ് സൊല്യൂബിൾ ആയ കരോട്ടിനോയിഡ് പിഗ്മെന്റുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കരോട്ടിനോയിഡ് പിഗ്മെന്റിനകത്ത് വരുന്നത് കരോട്ടീൻ, സാന്തോഫിൽസ്, മറ്റ് ചില പിഗ്മെന്റുകളൊക്കെയാണ്. ഈ പിഗ്മെന്റുകൾ പൊതുവെ യെല്ലോ, ഓറഞ്ച്, റെഡ് ഇങ്ങനത്തെ കളേഴ്സ് ആണ് ക്രോമോപ്ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ടാവുക. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ലൂക്കോപ്ലാസ്റ്റുകളെ കുറിച്ചാണ്. ലൂക്കോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് കളർലെസ് ആയ പ്ലാസ്റ്റിഡുകളാണ്. ഇവർക്ക് പല ഷേപ്പും സൈസും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മെയിൻ ആയിട്ട് ലൂക്കോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് ന്യൂട്രിയൻസിനെ സ്റ്റോർ ചെയ്യാനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലൂക്കോപ്ലാസ്റ്റുകളെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അമൈലോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റിനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇതാണ് അമൈലോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്.
കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലേ സ്റ്റാർച്ച് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ പൊട്ടറ്റോ നമുക്ക് അമൈലോപ്ലാസ്റ്റിന് എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നതാണ്. അടുത്തത് ഇലിയോപ്ലാസ്റ്റ് ആണ്. ഇലിയോപ്ലാസ്റ്റ് സ്റ്റോർ ചെയ്യുന്നത് ഓയിലുകളും ഫാറ്റും ഒക്കെയാണ്. അടുത്തത് എല്യൂറോപ്ലാസ്റ്റ് ആണ്. എല്യൂറോപ്ലാസ്റ്റുകൾ സ്റ്റോർ ചെയ്യുന്നത് പ്രോട്ടീനുകളെയാണ്. അപ്പോൾ പ്ലാസ്റ്റിഡുകളെ നമുക്കിങ്ങനെ ക്രോമോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റ്, ലൂക്കോപ്ലാസ്റ്റ് ഇങ്ങനെയൊക്കെ നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്ലോറോപ്ലാസ്റ്റിനെ കുറിച്ചാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. മെജോറിറ്റി ഓഫ് ക്ലോറോപ്ലാസ്റ്റും നമുക്ക് ഗ്രീൻ പ്ലാന്റ്സിന്റെ മീസോഫിൽ സെല്ലുകളിലാണ് കാണാൻ സാധിക്കുന്നത്. മീസോഫിൽ സെല്ല് എന്ന് പറയുന്നത് ലീഫിനകത്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ക്ലോറോപ്ലാസ്റ്റിന്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ ലെൻസ് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ സ്പെറിക്കൽ, ഡിസ്കോയിഡ്, ഈവൻ റിബൺ ലൈക്ക് ഓർഗാനൽസ് ഒക്കെ ആയിട്ടാണ് നമുക്ക് ക്ലോറോപ്ലാസ്റ്റിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ 5 to 10 μm ആണ് വരുന്നത്. വിഡ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ 2 to 4 μm ആണ് വരുന്നത്. ഇനി ഓരോ ഓർഗാനിസത്തിലും ഓരോ പോലെയാണ് ക്ലോറോപ്ലാസ്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ക്ലമൈഡോമോണയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സെല്ലിൽ 1 എന്ന രീതിക്കാണ് ക്ലോറോപ്ലാസ്റ്റിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ഗ്രീൻ ആൽഗയിൽ നോക്കിക്കഴിഞ്ഞാൽ 20 മുതൽ 40 എണ്ണമാണ് നമുക്ക് ഒരു സെല്ലിൽ മീസോഫിൽ സെല്ലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി മൈറ്റോകോൺട്രിയയെ പോലെ തന്നെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നതും ഡബിൾ മെംബ്രെയിൻ ബൗണ്ട് ആയ ഒരു സ്ട്രക്ചർ ആണ്. ഇതിനകത്ത് നമുക്ക് 2 മെംബ്രെയിൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നർ മെംബ്രെയിനും അതുപോലെ തന്നെ ഔട്ടർ മെംബ്രെയിനും ഉണ്ട്. ഇതിലെ ഇന്നർ മെംബ്രെയിൻ എന്ന് പറയുന്നത് റിലേറ്റീവ്ലി ലെസ് പെർമിബിൾ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഇന്നർ മെംബ്രെയിനിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്പേസ് ആണ് സ്ട്രോമ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് കാണുന്ന ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള മെംബ്രെയിനസ് ആയിട്ടുള്ള സാക്കുകളെയാണ് തൈലക്കോയിഡ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. കോയിൻ പോലെയാണ് തൈലക്കോയിഡിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ആ ഓരോ കോയിനെയും വിളിക്കുന്ന പേരാണ് ഗ്രാന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്റർ ഗ്രാനൽ തൈലക്കോയിഡ്സ് എന്നും നമുക്ക് ഇവരെ വിളിക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഫ്ലാറ്റ് ആയ മെംബ്രെയിനസ് ആയിട്ടുള്ള ട്യൂബ്യൂൾസ് ഉണ്ട്. അതിനെയാണ് സ്ട്രോമ ലാമെല്ലെ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഈ സ്ട്രോമ ലാമെല്ലെ എന്ന് പറയുന്നത് തൈലക്കോയിഡുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതിനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഉള്ളിലുള്ള സ്പേസ് മെംബ്രെയിൻ ഓഫ് തൈലക്കോയിഡ് എൻക്ലോസ് ചെയ്യുന്ന മൊത്തം സ്പേസിനെയാണ് ലുമൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. സ്ട്രോമ ഓഫ് ക്ലോറോപ്ലാസ്റ്റിനകത്ത് നമുക്ക് പലതരത്തിലുള്ള എൻസൈമുകളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പറയുന്ന എൻസൈമുകൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന് ഇതിൻ്റെയൊക്കെ സിന്തസിസിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല ഇതിനകത്ത് ചെറുതും അതുപോലെ ഡബിൾ സ്റ്റാൻഡേർഡ് ആയ സർക്കുലർ DNA മോളിക്യൂളുകളെയും റൈബോസോമുകളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ക്ലോറോഫില്ലിലെ പിഗ്മെന്റുകളെ നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുന്നത് ഈ അടുക്കി വെച്ചിരിക്കുന്ന തൈലോക്കോയിഡുകളിലാണ്. അത് മാത്രമല്ല ഇവിടെ ക്ലോറോപ്ലാസ്റ്റിൽ കാണാൻ സാധിക്കുന്ന റൈബോസോം എന്ന് പറയുന്നത് ചെറുതാണ്, അതായത് 70S ആണ്. സൈറ്റോപ്ലാസത്തിലുള്ള റൈബോസോമുകളെ നോക്കിക്കഴിഞ്ഞാൽ അത് 80S ആണ്. S എന്ന് പറയുന്നത് സ്വെഡ്ബർഗ് യൂണിറ്റ് ആണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ക്ലോറോപ്ലാസ്റ്റിന്റെ ചില ഫങ്ഷൻസിനെ കുറിച്ചാണ്. ആദ്യത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫുഡ് സിന്തസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോട്ടോസിന്തസിസ് വഴിയായിട്ടാണ് ക്ലോറോപ്ലാസ്റ്റ് ഫുഡ് സിന്തസൈസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ലൈറ്റ് എനർജിയെ അബ്സോർബ് ചെയ്തുകൊണ്ട് അത് പിന്നീട് കെമിക്കൽ എനർജി ആക്കി മാറ്റുന്നതിന് ക്ലോറോപ്ലാസ്റ്റിന് വലിയൊരു റോൾ ഉണ്ട്. അത് മാത്രമല്ല ഫോട്ടോസിന്തസിസ് വഴിയായിട്ട് ATPയുടെ പ്രൊഡക്ഷനും കൂടെ ക്ലോറോപ്ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി എയറിൽ നിന്നും ഒബ്റ്റെയിൻ ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പിന്നീട് കാർബണും ഷുഗറും ആക്കി മാറ്റുന്നത് ക്ലോറോപ്ലാസ്റ്റ് വഴിയായിട്ടാണ്. അത് ഫോട്ടോസിന്തസിസിന്റെ കാൽവിൻ സൈക്കിൾ അല്ലെങ്കിൽ ഡാർക്ക് റിയാക്ഷനിലാണ് ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ അവർ കാർബണും അതുപോലെ ഷുഗറും ഒക്കെ ആക്കി മാറ്റുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് റൈബോസോമുകളെ കുറിച്ചാണ്. റൈബോസോം എന്ന് പറയുന്നത് ഗ്രാനുലർ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ആണ്. ഇതിനെ ആദ്യം ഒബ്സർവ് ചെയ്യുന്നത് മൈക്രോസ്കോപ്പിൽ ജോർജ് പാലഡെ ആണ്. മൈക്രോസ്കോപ്പിൽ ജോർജ് പാലഡെ ഇതിനെ ഡെൻസ് പാർട്ടിക്കിൾസ് ആയിട്ടാണ് റൈബോസോമിനെ ഒബ്സർവ് ചെയ്തത്. ഇവരെ കമ്പോസ് ചെയ്തിരിക്കുന്നത് RNA വെച്ചിട്ടാണ്, അതായത് റൈബോ ന്യൂക്ലിക് ആസിഡുകളും പ്രോട്ടീൻസും ഒക്കെ വെച്ചിട്ടാണ്. ആൻഡ് ഇവരെ ഒരു തരത്തിലും മെംബ്രെയിൻ ഒന്നും സറൗണ്ട് ചെയ്യുന്നില്ല. യൂക്കാരിയോട്ടിലുള്ള റൈബോസോമുകൾ 80S ആണ്. അതേസമയം പ്രോകാരിയോട്ടിലുള്ള റൈബോസോം എന്ന് പറയുന്നത് 70S ആണ്. ഓരോ റൈബോസോമിനും 2 സബ് യൂണിറ്റുകളാണ് കാണാൻ സാധിക്കുന്നത്. ലാർജ് സബ് യൂണിറ്റും അതുപോലെ സ്മോൾ സബ് യൂണിറ്റ് ആണ് റൈബോസോമിന് ഉള്ളത്.
റൈബോസോമിന് ലാർജ് സബ് യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ സബ് യൂണിറ്റും ഉണ്ട്. 80s ഉള്ള റൈബോസോമിന് രണ്ട് സബ് യൂണിറ്റുകളാണ് ഉള്ളത്. ഒന്നാമത്തത് 60s, രണ്ടാമത്തത് 40s ആണ്. അതേസമയം 70s റൈബോസോമിനെ നോക്കിക്കഴിഞ്ഞാൽ 50s 30s എന്നാണ് അതിലെ സബ് യൂണിറ്റുകൾ വരുന്നത്. ഇവിടെ S എന്ന് പറയുന്നത് സ്വെഡ്ബർഗ്സ് യൂണിറ്റ് ആണ്, അതായത് സെഡിമെന്റേഷൻ കോഎഫിഷ്യന്റ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഇൻഡയറക്റ്റ് മെഷർമെന്റ് ആണ്, ഡെൻസിറ്റിയുടെയും സൈസിന്റെയും ഒക്കെ ഒരു ഇൻഡയറക്റ്റ് മെഷർമെന്റ് ആണ് സ്വെഡ്ബർഗ്സ് യൂണിറ്റ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് റൈബോസോമിന്റെ ചില ഫങ്ഷൻസിനെ കുറിച്ചാണ്. ആദ്യത്തെ ഫങ്ഷൻ എന്ന് പറയുന്നത് അമിനോ ആസിഡുകളെ അസംബിൾ ചെയ്യുക എന്നുള്ളതാണ്. അത് പിന്നീട് പ്രോട്ടീൻസ് ആക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ റൈബോസോമിനെ സൈറ്റ് ഓഫ് പ്രോട്ടീൻ സിന്തസിസ് എന്നാണ് പറയുന്നത്. ഈ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ റൈബോസോമിൽ വെച്ചിട്ടോ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടാണ് പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് സൈറ്റോപ്ലാസത്തിൽ വെച്ച് തന്നെ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നുമുണ്ട്. പക്ഷേ റൈബോസോമിൽ സിന്തസൈസ് ചെയ്യപ്പെടുന്ന പ്രോട്ടീൻസ് എന്ന് പറയുന്നത് സെല്ലിന് പുറത്തോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് സെല്ലിന് പുറത്തോട്ടാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അതും നമ്മളെ അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. അടുത്തൊരു ക്ലാസ്സായിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മി യുവർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.